ഇന്നലെ കൊല്ലത്ത് നടന്ന സംഭവം, ഒരു വൃദ്ധയായ 80 വയസ്സ് കഴിഞ്ഞ ഒരു അമ്മൂമ്മന ആ മരുമോൾ ചെയ്യുന്ന, അവളുടെ അധ്യാപിക രാക്ഷസി, എന്താ അധ്യാപിക അവള്, ഓൾ ചെയ്യുന്ന ക്രൂരത ഫേസ്ബുക്കിൽ ഇന്നലെ രാത്രി ഏതോ ഒരു ബ്ലോഗർ ഇട്ടിന്. ഓൾ ഇന്നലെ ജാവന്ന് അറസ്റ്റാക്കിന് ഈ അധ്യാപികയായ മരുമോളെ. SEC മീഡിയ വൺ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ കൊല്ലത്ത് നടന്ന സംഭവം, മരുമോള് ടീച്ചറായ ഒരു അധ്യാപികയായ മരുമോള് 80 വയസ്സ് കഴിഞ്ഞ അമ്മായിനോട്, ആ അമ്മൂമ്മനോട് ചെയ്ത ക്രൂരത. ടോയ്ലറ്റിലേക്ക് പോകുമ്പോൾ കാപ്പിടുന്നില്ല, ആ പാവം അമ്മൂമ്മ വന്നിരുന്നിട്ട് ഇങ്ങനെ ബേജാറിലിരിക്കുന്നു, മൊബൈൽ കയ്യിൽ ടി വി എല്ലാം വെച്ചിട്ട് രണ്ട് കിടാക്കോള കിടാക്കോള കൂടെ ഒക്കത്തുണ്ട്, അതിനെ പിടിച്ച് തള്ളിയിടുന്നു ഈ അമ്മൂമ്മൻ, അത് വീണിട്ട് എൻ്റെ കയ്യിലൊക്കെ എല്ലാം കൊള്ളുന്നു. അതിൻ്റെ ഒരു പറയാം, അതിൻ്റെ മോനുണ്ട്, ആ മോനെ അടുക്കി വെച്ചിന് ഓള് മാപ്പിളനെ, ഇവളെല്ലാം പഠിപ്പിച്ച ആ കിടാക്കളെ ഭാവി എല്ലാവരും ആ സ്കൂളിൻ്റെ നോക്കണം. ഇതെല്ലാം താക്കിയത് നമ്മളൊക്കെ സാംസ്കാരിക കേരളം എന്ന് പറയുന്ന കേരളത്തിൽ ഇങ്ങനെയുള്ള വിധസദനമൊക്കെ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ക്രൂര മർദ്ദനം ഈ വേസന്മാർക്ക് ഏൽക്കുന്നു. ഇത് ജാഗ്രത പാലിക്കണം, ഇതിനെതിരെ പ്രതികരിക്കണം. ഇവർ ഈ നാട്ടിലുള്ളവർ പ്രതികരിക്കുമ്പോൾ ഈ പെണ്ണ് ഈ രാക്ഷസി ആട്ടിപ്പായിക്കുന്നില്ലോ വേറെ എന്തെല്ലാം ആരോപണം വെച്ചിട്ട്, ഒരു തെളിവില്ലാത്തവർ, അതിൽ കുറേ ബ്ലോഗർമാർ പറയുന്നു ഒരു തെളിവില്ലാത്ത കൊണ്ട് പ്രതികരിക്കാൻ കഴിയുന്നില്ല, ജയിലിലേക്ക് കൊണ്ടെങ്കിൽ അപ്പോഴൊന്ന് തിരിച്ചയക്കുന്നവളെ. ഇത് വീഡിയോ കുടിച്ച് തെളിവാക്കിയിട്ടാണ് ഓർ കൊണ്ടുപോയി ഇന്നലെ ഓളെ അറസ്റ്റാക്കിയത്. കുറേ കൊല്ലത്ത് കൊലപിടാങ്ങല ഈ രാക്ഷസീനെ. ഇത് എല്ലാവർക്കും ഇങ്ങനെ അനാവശ്യമായിട്ട് അമ്മായിമാരോടും ഈ വേസന്മാരോടൊക്കെ ഇങ്ങനെ പെരുമാറുന്ന ഈ ക്രൂരത കാട്ടുന്നവർക്ക് താക്കിയതായിട്ട് നിങ്ങളെല്ലാവർക്കും കാണണം. ഇനി നമ്മളെ നാട്ടിലാകണമെങ്കിൽ ഇങ്ങനെയുള്ള വേസന്മാരോട് ഇങ്ങനെ പെരുമാറുന്നുണ്ടെങ്കിൽ ഓരം കൊണ്ടൊരു ജയിലിലേക്ക് ഇടണം, അവരെ അറസ്റ്റാക്കണം. ഇതെല്ലാം ഒരു പാഠം, മക്കളെ പങ്ങനെ പഠിപ്പിച്ചിട്ട് അവർക്ക് നല്ല ജോലിയെല്ലാം കൊടുത്തിട്ട് വിദേശത്തേക്ക് പോകുന്നു, എന്നിട്ട് ഉമ്മാനെ അച്ഛനെ അമ്മേനെ നോക്കുന്നില്ല, നോക്കുന്നുണ്ടെങ്കിൽ എന്ന് ഇങ്ങനെയുള്ള രാക്ഷസി അമ്മായി മരുമകൾ വന്ന് മക്കൾ വന്നിട്ട് ഈ ഓറല് ഇങ്ങനെ ക്രൂരത കാണിക്കുന്നു. ഇതെല്ലാം വിഷയം എല്ലാവരും ചിന്തിക്കേണ്ട വിഷയം നമ്മുടെ സാംസ്കാരിക കേരളത്തിൽ. എല്ലാവർക്കും എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.